എൽസ ചേച്ചി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? എൽസ ചേച്ചി പോ. എൽസ ചേച്ചിയോട് പോവാനാ പറഞ്ഞ്? എന്നെ ഇനി കാണാൻ വരണ്ട, ആരും എന്നെ കാണാൻ വരണ്ട. നീ എന്നെ അട്ടിപ്പായിക്കണോ? നിങ്ങൾക്ക് ഞാൻ ആരും അല്ല, പിന്നെ എന്തിനാ എന്നെ കാണാൻ വരുന്നേ? സേവിച്ചിന്റെ സ്വഭാവം നിനക്കറിയാലോ, മുമ്പും സേവിച്ചൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നീ അങ്ങനെ കണ്ടാ മതി. ഇനി എന്നെ പറഞ്ഞു പറ്റിക്കാൻ നോക്കണ്ട. എനിക്കിപ്പം മനസ്സിലായി ഞാൻ ആരാണെന്ന്. സേവിച്ചൻ എനിക്ക് എല്ലാം പറഞ്ഞു തന്നു. ഇത്രയും കാലമായിട്ട് നിങ്ങളൊക്കെ എന്നെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. എന്റെ അപ്പ എന്നെ പറഞ്ഞു പറ്റിച്ചു. ഞാൻ അപ്പയുടെ മോനാണെന്ന്. നീ അതൊന്നും വിശ്വസിക്കല്ലേ മോനെ? എങ്കി എന്റെ തലത്തൊട്ട് സത്യം ചെയ്യാമോ? എൽസ ചേച്ചിയുടെ അപ്പയും അമ്മച്ചയും തന്നെയാണ് എന്റെ അപ്പയും അമ്മച്ചും എന്ന് സത്യം ചെയ്യും. വേണ്ട, എൽസ ചേച്ചി എന്നെ തൊടണ്ട. ഞാൻ എൽസ ചേച്ചിയുടെ അനിയനല്ല. അങ്ങനെ പറയല്ലേ മോനെ, നീ എനിക്ക് എന്നും അനിയൻ തന്നെയാ. എൽസ ചേച്ചി പറഞ്ഞതിന് തന്നെ ഉണ്ട് എനിക്കുള്ള ഉത്തരം. എന്തിനാ എൽസ ചേച്ചി എന്നെ നിങ്ങൾ എടുത്തു വളർത്തിയത്? നിങ്ങൾക്കൊരാളെ എടുത്തു വളർത്തണമെങ്കിൽ എന്നെ പോലെ കണ്ണില്ലാത്ത ഒരുത്തിന് വേണമായിരുന്നു. നീ ഒന്ന് താഴേക്ക് വാ, അമ്മച്ചിക്ക് നിന്നൊന്ന് കാണണമെന്ന്. ഒരു വീട്ടില് കൂടപ്പിറപ്പുകൾ ആവുമ്പോ അങ്ങനെ പലതും ഉണ്ടാവും. നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നേ? നീ അപ്പുറത്തേക്ക് ചെല്ല്. അമ്മച്ചിയുടെ മോനിരിക്കേ. വേണ്ട, ഞാനിവിടെ നിന്നോളാം. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. നീ അതേപ്പറ്റി വിഷമിക്കൊന്നും വേണ്ട, നീ ഞങ്ങളുടെ മോൻ തന്നെയാ. കാഴ്ചയില്ലെന്ന് കരുതി ഇത്തരം കള്ള എന്നോട് പറയാൻ അമ്മച്ചിക്ക് എങ്ങനെ തോന്നുന്നു? ഇനി അമ്മച്ചി ഒന്നും പറയണ്ട, ഞാൻ നിങ്ങൾക്ക് ആരുമല്ല, എനിക്ക് ആരുമില്ല. നീ അങ്ങനെ പറയലടാ, നിനക്ക് ആരും ഇല്ലാഞ്ഞിട്ടാണോ നിന്റെ അപ്പ നിന്നെ പൊന്നുപോലെ നോക്കുന്നത്? ഇവിടെ നിനക്ക് എന്തെങ്കിലും കുറവുണ്ടോ? നിന്നെ ഞങ്ങൾ തള്ളിക്കളഞ്ഞെങ്കിലല്ലേ ഇങ്ങനെ സങ്കടം പറയേണ്ട കാര്യമുള്ളൂ. ദേ എന്റെ മോൻ ഈ വിവരം അപ്പയോടൊന്നും പറയണ്ട. നീ സത്യം മനസ്സിലാക്കിയെന്നറിഞ്ഞ അപ്പയ്ക്ക് വലിയ വിഷമം ആവും, പിന്നെ സേവിയറിനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടുകയും ചെയ്യും. ആരെങ്കിലും നിന്നോട് ഇത് പറഞ്ഞ അവരെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന അപ്പ എല്ലാരോടും പറഞ്ഞതാ. ഞാൻ പറയില്ല, പക്ഷേ അമ്മച്ചി ഒരു കാര്യം കൂടി പറയണം. എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞ എന്റെ പെറ്റമ്മ ആരാന്ന്? അത് ഞങ്ങളെങ്ങനെ അറിയാനാ? നിന്നെ പള്ളിത്തൊടിയിൽ ഉപേക്ഷിച്ച് അപ്പോഴേ അവരങ്ങ് കടന്നു കളഞ്ഞില്ലേ? അപ്പയ്ക്കും അമ്മച്ചിക്കും അത് ആരാണെന്ന് നന്നായിട്ട് അറിയാം. എന്നെ വേണ്ടെന്ന് വെച്ച ആ സ്ത്രീയുടെ പേരെങ്കിലും ഒന്ന് പറയണം. ഒന്നിനും അല്ല അമ്മച്ചി, എനിക്ക് ഇങ്ങനൊരു വിധി തന്ന അവരുടെ പേരൊന്നും മനസ്സിൽ വെച്ചേക്കാനാ. അറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാനാടാ? അമ്മച്ചിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പയോട് ചോദിക്കും. എനിക്ക് അവരുടെ പേരറിഞ്ഞേ പറ്റും. നീ ഈ കുടുംബത്തിന്റെ സമാധാനം ഇല്ലാതാക്കാൻ നോക്കുവാണോ? അപ്പയും മക്കളും തമ്മിലടിച്ച് പിരിയുന്ന നിനക്ക് കാണണോ അല്ലേ? അങ്ങനെ വരാതിരിക്കാനാ ഞാൻ അമ്മച്ചിയോട് ചോദിച്ചത്. അമ്മച്ചിയുടെ കൈ പിടിച്ച് ഞാൻ സത്യം ചെയ്യാം, ആരോടും ഞാനത് പറയില്ല.
അമ്മച്ചിക്ക് പറയാൻ പറ്റില്ലെങ്കിൽ ഞാൻ പോയേക്കാം. നീ നിക്ക്. എനിക്ക് അവരെ പറ്റി കൂടുതലൊന്നും അറിയില്ല. രാജലക്ഷ്മി എന്നാ അവളുടെ പേര്.